വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ. ഇന്നത്തെ വീഡിയോ നമ്മൾ മലമ്പുഴ ഡാമിലേക്കാണ് വന്നിരിക്കുന്നത്, പാലക്കാടാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിശേഷമൊക്കെ എല്ലാം കാണിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളി കയറിയിട്ടില്ല, ഉള്ളി കയറുമ്പോൾ നമ്മൾ കാണിച്ചുതരാം. അപ്പോൾ ഇവിടെ ഉള്ളത് കുറേ സാധനമുണ്ട്, കുറേ കടയും ഒരു പാറൊക്കെ ഉണ്ട്. പാറ ഉണ്ടോ? വേറെ സാധനം നല്ല പാറയാണ് ഇവിടെ. പിന്നെ കുറേ എന്തൊക്കെയോ അതിനുള്ളിലാണ് കേരള സ്ഥലം, പക്ഷെ അങ്ങോട്ടാണ് കേരള സ്ഥലം. ഒരാൾ വന്നിട്ടില്ല, അവരെ വെയിറ്റ് ചെയ്യാട് ഫോട്ടോ എടുപ്പൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഒരു മാങ്ങ പിന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി അടിപൊളി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ റോപ്പിൽ കയറാൻ പോവാണ്. മലമ്പുഴയിൽ റോപ്പ് ഉണ്ട്, അതിൽ കയറാൻ പോവാണ്. നമ്മൾ അത് വീഡിയോ കാണിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് കച്ചരാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ക്ലൈമ്പിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ പേടികളൊക്കെ ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചുതരാം ഗൈസ്. നമ്മുടെ മുമ്പിൽ കൂടെ ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളുണ്ട് ഗൈസ്, വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, നല്ല രസമുണ്ട്. സെറ്റത്ത് ഉണ്ടോ? നമ്മൾ പേടിച്ചാൽ കുറച്ചുണ്ടോ നമ്മൾ ക്ലൈമ്പിൽ വീട് ഇട്ടേക്കണം. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ ഫോം വിടുമെന്നൊരു പേടിയാണ്, ആണ് പ്രശ്നം. അപ്പോൾ നല്ല രസമുണ്ട് ഗൈസ് കാണാനൊക്കെ. ഉണ്ട് കാണിച്ച ഗൈസ്, ഉണ്ടോ? അവിടെ കടിയുണ്ട്, കുറേ സാധനം ഉണ്ട് ഗൈസ്. ഗൈസ് നല്ല രസമുണ്ട്, നല്ല പേടിയുണ്ട് ഗൈസ്. അവിടെ ഉണ്ടോ? കണ്ടോ? കുറേ കണ്ടോ? മരമൊക്കെ കണ്ടോ ഗൈസ്? കുറേ മരമുണ്ട് അടുത്താട്ടോ ഗൈസ്. നമ്മുടെ മുമ്പിലൊരു സാധനം വെച്ചിട്ടുണ്ടാവും. ഞാൻ അവിടെ നിൽക്കണ്ട, എൻ്റെ ഉമ്മയാണ് ഷൂട്ട് ചെയ്യണത്. കണ്ടോ? അടിപൊളിയാണ്. എന്തൊക്കെയാണ് ഞാൻ പറയുന്നുണ്ട്, അത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അവിടെ ഞാൻ പറയണമൊന്നും കട്ടിയിലേക്കാണ് വോയിസ്. അവിടെ ഉണ്ടോ? കുറേ പുല്ലുകൊണ്ട് കുറേ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പറ്റത്തുണ്ടോ? കുളമുണ്ട് ഗൈസ്, ഒരു ഇതുണ്ട്. ഫോം വിടുമെന്ന് കേട്ടിട്ടുണ്ട്, നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. നല്ല രസമുണ്ട് ഗൈസ്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് ബാക്കിലൊക്കെ. ഉണ്ടോ? എന്താ പറയേണ്ടതെന്ന് അറിയണമെന്നില്ല. നിങ്ങൾ വന്നിട്ട് ഇത് കാണണം, ഇത് കാണണം എന്നാണ് ഞാൻ പറയുന്നത്. നല്ല രസമാട്ടോ. നമ്മളവിടെ എത്തി ഗൈസ്. നമ്മുടെ മുമ്പിൽ ഫാമിലിയൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ ഫാമിലിയൊക്കെ നമ്മൾ ഫാമിലി ട്രിപ്പാണ് പോയി. ഡാമുണ്ട് ഗൈസ്, അവിടെ ഡാമുണ്ട് ഗൈസ്. നല്ല രസമായിരുന്നു, അടിപൊളി. കുറേ ആൾക്കാർ അപ്പുറത്ത് ഒരു 2 ലൈനായിട്ടാണ് വരുന്നത്, 2 വള്ളി. അപ്പോൾ അപ്പുറത്ത് കൂടി ഇപ്പുറത്തും കൊണ്ട് കണ്ട ഗൈസ്.